ഹായ് ഗായ്സ്, ഒരു ചെറുമീൻ അടിച്ചിരിക്കുകയാണ്. അടിപൊളി മീനാന്ന് തോന്നുന്നു, ചെറുമീനാന്ന് തോന്നുന്നു. ഒരു ഹെവിയാ. റീലോ റീലങ്ങ് മാറ്റി ഏത് വഴി ഒന്ന് നോക്കി. അത് ഭയങ്കര ഒരു ഫ്രോഗ് വിഴുങ്ങൊക്കെ ആയിപ്പോയി. നോക്കി ഒന്ന് വേണ്ടേ. ഫ്രോഗ് ഏത് വഴി വന്നു? ചെകളെ കൂടെ വെളിയിൽ വന്നു ഫ്രോഗ്. പക്ഷെ അവിടെ ഉക്കായി കേട്ടോ, ഉക്കായി. അപ്പം അടിപൊളി ചേർമീൻ. രാവിലെ യാത്രയായിരുന്നു, ഒരുപാട് ദൂരെ നിന്നാ.